എന്താ നിർത്തിയത്? ചെക്ക് ചെയ്യണ്ട, എന്നെ ലേഡി പോലീസ് ഓഫീസർ ഇല്ലാതെ എന്നെ ചെക്ക് ചെയ്യായിരുന്നില്ലേ? ചെക്ക് ചെയ്യ, ചെക്ക് ചെയ്യ. അല്ല, അത് ഐ എം സോറി. വാട്ട് സോറി? കിട്ടിയോ തെളിവ്? ഒരു തെളിവും ഇല്ലാതെ എന്നെ കോടതിയിൽ കൊണ്ടുപോവല്ലേ? അങ്ങനെയല്ല കാര്യം. ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചോ, എനിക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു. വിലങ്ങ് അഴിക്കാൻ അഴിക്കാൻ. നീയും മറ്റുള്ള പോലീസുകാരെ പോലെ തന്നെയാ ആളുകളെ സഹായിക്കാൻ ശ്രമിക്കേണ്ട പോലീസ്. ഈ രീതിയിലാണോ, ഇങ്ങനെയാണോ അവരോട് പെരുമാറേണ്ടത്? നീയും നിന്റെ സിസ്റ്റവും നിന്റെ ഉദ്ദേശവും ഒന്നും ശരിയല്ല. നിയമത്തെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്? ആദ്യം സ്ത്രീകളെ ബഹുമാനിക്കാൻ പോയി പഠിക്ക. ഇനി ഒരു തവണ കൂടി എന്റെ ദേഹത്ത് കൈവച്ചാ ആ കൈ അവിടെ കാണില്ല. അമ്മ, ഞാനത് എന്റെ സമാധാനത്തിന് വേണ്ടി ചെയ്തതാ. നീരജിന് എന്നെ സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അയാളുടെ കണ്ണ് എപ്പോ നോക്കിയാലും ഈ ലോക്കറ്റിന്റെ നേർക്ക് തന്നെയാ. ഞാൻ ഒരു തരത്തിലും എന്റെ ഐഡന്റിറ്റി മനസ്സിലാക്കാൻ ആരെ അനുവദിക്കില്ല. എനിക്കങ്ങനെ അധികം സംസാരിക്കുന്ന ശീലമില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. നിങ്ങളുടെ മകൻ നിങ്ങളുടെ കയ്യിൽ നിന്നിറങ്ങി ശ്രേയയുടെ കയ്യിൽ വന്ന് പെട്ടിരിക്കുക. നിങ്ങളുടെ മകൻ നിങ്ങളുടെ കൈവിട്ട് പോയി കഴിഞ്ഞു. ഏട്ടി സുന്ദരി കോതെ, അവൻ എന്റെ മോനാ, എന്റെ ചെല്ലക്കുട്ടിയെ. എനിക്ക് എന്റെ ടില്ലുവിനെ നല്ല വിശ്വാസമാ. അവൻ എന്നെ വിട്ട് എങ്ങും പോവില്ല. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും വീണ്ടും നിന്റെ അമ്മയുടെ മനസ്സിനെ വേദനിപ്പിച്ചിരിക്കുക. നിന്റെ അമ്മയോട് നിനക്ക് ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? വീണ്ടും അനന്യയുടെ സത്യം അറിയാനുള്ള ഒരു നല്ല അവസരമായിരുന്നു, അതും പോയി. ഈ കുട്ടി കൂടെ കൂടെ ഇത് എങ്ങോട്ടാ പോകുന്നേ? അമ്മൂമ്മയും ദേഷ്യപ്പെട്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയി അമ്മൂമ്മയോട് സംസാരിച്ചു നോക്കാം. സർ, ഡാൻസ് സമയത്ത് പോക എങ്ങനെ ഉണ്ടായിരുന്നു? എന്റെ തെറ്റുകൊണ്ട് അങ്ങനെയല്ല സംഭവിച്ചത്. ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല. ദൈവത്തിന് ഞാൻ പറയുന്നത് കേക്ക്. ഐ എം വെരി സോറി. മാറി നിന്നോണം, ഇല്ലെങ്കിൽ കോടതിയിൽ നിന്റെ സത്യസന്ധത തെളിയിക്കാൻ നിനക്ക് യാചിക്കേണ്ടി വരും. എല്ലാവരുടെ മുന്നിൽ നീ ഇപ്പൊ തെളിയിച്ചു കഴിഞ്ഞല്ലോ നിന്റെ ജീവിതത്തിൽ നിന്റെ അമ്മയ്ക്ക് ഒരു സ്ഥാനവും ഇല്ലെന്ന്. ശരിയല്ലേ? നിന്നോട് ഞാൻ ചൂസ് ചെയ്യാൻ പറഞ്ഞതാ. ഈ കുടുംബത്തെ വേണോ നിന്റെ അമ്മയെ വേണോന്ന്. പക്ഷെ ഇന്ന് നീ ഈ കുടുംബത്തെ ചൂസ് ചെയ്തത്, എന്നിട്ട് നിന്റെ അമ്മയെ ഉപേക്ഷിച്ചു. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ അംഗമാകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി നിന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ മോനെ. അമ്മേ, പ്ലീസ് പ്ലീസ് ഞാൻ പറയുന്നു. നീ സ്വയം തീരുമാനം എടുത്തു കഴിഞ്ഞു. നിന്റെ ആ തീരുമാനത്തെ ഇനി മാറ്റാൻ കഴിയില്ല.
ആ തീരുമാനത്തെ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. പക്ഷേ എനിക്ക് എന്റേതായ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമല്ലോ ടില്ലു. ഹലോ ഡോക്ടർ ജോഷി, ഞാൻ ഡി ഡി ആണ് സംസാരിക്കുന്നത്. ഡോക്ടർ ഒന്ന് പെട്ടെന്ന് ഇവിടെ വരെ വരണം. അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അമ്മയ്ക്കൊന്നും പറ്റില്ല. അമ്മയുടെ ടില്ലു അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ അനുവദിക്കില്ല. അമ്മ കണ്ണുവർക്കമ്മ അമ്മ പെട്ടെന്ന് വരൂ ഡോക്ടർ. സർ ഡോക്ടർ പ്ലീസ് അമ്മയൊന്ന് നോക്ക്, അമ്മയ്ക്കൊന്നും പറ്റി. പ്ലീസ് നിങ്ങൾ എല്ലാവരും ഒന്ന് പുറത്തേക്ക്. പ്ലീസ് എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്കണം. വെറുതെ ടെൻഷൻ ആവണ്ട, ഞാൻ നോക്കട്ടെ. ഡോക്ടർ അമ്മ നടക്കില്ല. രാജചേച്ചി ഇനി ഈ ഡീൽ നടക്കില്ല. ശ്വേത മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലേ എന്റെ വീടിന് പുതിയൊരു ജീവൻ കിട്ടുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ നീരജ് നമ്മുടെ പക്ഷത്താകുന്നത് വളരെ അത്യാവശ്യമാണ്. നീരജ് മോനെ, നിന്റെ അമ്മയുടെ ട്രീറ്റ്മെന്റിന് ഞാൻ ഒരു കുറവും വരുത്തില്ല. ഏറ്റവും നല്ല ഡോക്ടറെ കൊണ്ട് തന്നെ ഞാൻ ട്രീറ്റ് ചെയ്യിക്കും. നീ ധൈര്യമായിട്ട് ഇരുന്നാ മതി. നീരജ് എല്ലാം ശരിയാകും. ശ്രേയ പ്ലീസ്, നിങ്ങൾ എന്നെ കുറച്ചു നേരം ഒറ്റയ്ക്ക് വിട് പ്ലീസ്. നീരജ് ഇപ്പോ വേറെ കുഴപ്പമൊന്നുമില്ല.
പോകുന്നേ. ശ്രേയ, വലിയൊരു അപകടത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിച്ചത്. ശ്വേത ചേച്ചി ഇപ്പൊ അപകടം നല്ല തരണം ചെയ്തു. പക്ഷെ എന്റെ മോള്, അവളുടെ ജീവിതം ഇപ്പോഴും അപകടത്തിലാണ്. അല്ല, നീരജ് പെട്ടെന്ന് ഇങ്ങോട്ടാ പോയത്. ആരോടൊന്നും പറയാതെ, ആരും കണ്ടുമില്ല. ചിലപ്പോ ഇതൊക്കെ കണ്ട് അവൻ അവന്റെ തീരുമാനം മാറ്റിയാലോ. ഇങ്ങനെ കണ്ണീരൊഴിക്കുന്നതുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഓ, പോയി നോക്ക് നീരജ് എവിടെയാണെന്ന്. ഞാൻ അപ്പോഴേക്ക് ശ്വേതയൊന്ന് നോക്കിയിട്ട് വരാം. ഓ അമ്മേ, എനിക്ക് എന്താ അങ്ങനെ തോന്നുന്നത്? ഇത് ഇതിനു മുമ്പെങ്ങോ കണ്ടിട്ടുള്ളതാണെന്ന്. അത് പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയാണല്ലോ ഇത് നടന്നത്. നിഷ, ഈ സമയത്ത് നിന്റെ ഒരു നാടകവും കാണാൻ എനിക്ക് താല്പര്യമില്ല, മനസ്സിലായോ? നാടകോ? അത് ഞാൻ ഇല്ല. ആ കോപ്പിറൈറ്റ് ഒക്കെ സാധാരണ അമ്മമാരുടെ കയ്യിലേ കാണൂ. നാടകം മുഴുവൻ കളിച്ചിട്ട് അവസാനം അമ്മ ആശിഷ് ചേട്ടനെ കൊണ്ട് സമ്മതിപ്പിച്ചല്ലോ. സ്വന്തം ഭാര്യയായ ആയിഷയെ ഉപേക്ഷിച്ച് അമ്മയുടെ കൂടെ വരാൻ വേണ്ടി. വെള്ളം പോലെ ഇതിനൊരു സ്മെല്ലും ഇല്ലല്ലോ. മരുന്നിന്റെ ജോലിയാണോ ചെയ്യാറ്? എങ്കിൽ നിങ്ങൾക്ക് അത് പോയിസൺ ആണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇതൊക്കെ ചെയ്യാൻ നിങ്ങളുടെ പേഷ്യന്റാണ് ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ ഇന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ കഥ അമ്മയുടെ പ്രിയപ്പെട്ട ചെറുമകൾ ശ്രേയക്ക് സംഭവിക്കുകയാണോ? ഇനി നീരജും ശ്രേയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് അവന്റെ അമ്മയോടൊപ്പം. എനിക്ക് അത് ആലോചിക്കുമ്പോ തന്നെ വിഷമം തോന്നുന്നു. ഇതെല്ലാം എങ്ങനെയാ നടന്നത്? ഞാൻ വല്ലാത്ത ഷോക്കിലാ. വരൂ പ്രകാശ്, നമുക്ക് ശ്വേതന്റെ അടുത്ത് പോകാം. വരൂ. ഈ ബോട്ടിലിൽ നിന്നല്ലേ നീരജിന്റെ അമ്മ വിഷം കുടിച്ചത്? പക്ഷെ ഈ ബോട്ടിലിൽ ഗ്ലൂക്കോസ് ആണല്ലോ. ഒരു മിനിറ്റ്, അത് അകത്തുള്ള പേഷ്യന്റിന്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട്? മുമ്പത്തേക്കാൾ ബെറ്റർ ആണ്. മരുന്ന് കൊടുത്തിട്ടുണ്ട്. എന്ത് മരുന്ന്? നിങ്ങൾ ഡോക്ടറാണോ? ഞാൻ ഡോക്ടറല്ല, നിങ്ങൾ ഡോക്ടറുടെ കൂടെ ഉള്ള ആളല്ലേ, അപ്പൊ അറിയായിരിക്കുമല്ലോ. അവരുടെ ബോഡിയിൽ വിഷാംശം ഉണ്ടായിരുന്നു, അതിനുള്ള മരുന്നാ കൊടുത്തത്. ആണോ? അതെ.
ഗ്ലൂക്കോസ് അപ്പോ മരുന്നിന്റെ ജോലിയാണോ ചെയ്യാറ്? എങ്കിൽ നിങ്ങൾക്ക് അത് പോയ്സൺ ആണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ചികിത്സിച്ച സമയത്ത് മനസ്സിലായില്ലേ? എനിക്ക് കുറച്ച് ജോലിയുണ്ട്, നിങ്ങൾ ഡോക്ടറോട് സംസാരിക്കും. നിൽക്ക്, ഞാൻ സംസാരിച്ചോളാം പോലീസിനോട്. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ ഡോക്ടർക്കും ട്രീറ്റ്മെന്റ് നടക്കും ജയിലില്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ നിങ്ങളുടെ പേഷ്യന്റ് ആണ് ഞങ്ങളോട് പറഞ്ഞത്. എന്ത്, സത്യമാണ് നിങ്ങൾ പറയുന്നത്? ആ ഡോക്ടർ സാർ, ഡോക്ടർ ഇപ്പൊ ദയവായി പുറത്തു പോവരുത്. അവർക്ക് തോന്നണം ശ്വേതയുടെ കണ്ടീഷൻ വളരെ മോശമാണെന്ന്. ഡോണ്ട് വറി, ഞാൻ പറയുന്ന പോലെ ഡോക്ടർ ചെയ്താൽ മതി, ആരും ഒന്നും അറിയാൻ പാടില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇരട്ടി കാശ് തരാം. ലോട്ട് ഓഫ് മണി യു ടു, ഓക്കെ? നിങ്ങൾ കുറച്ചു നേരം ഇവിടെ വെറുതെ ഇരുന്നാ മതി. ബോളിവുഡ് തീം പാർട്ടി വളരെ നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. റൊമാൻസ്, ആക്ഷൻ, ഡ്രാമ, പിന്നെ ക്ലൈമാക്സ്, അത് അടിപൊളി തന്നെ ആയിരിക്കും. നീ എന്താ ഈ ചെയ്തത് ശ്വേത? ഒരിക്കലെങ്കിലും എന്നെ പറ്റിയോ നീരജിനെ പറ്റിയോ നീ ചിന്തിച്ചോ? നിന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് ഞങ്ങളോടെങ്കിലും പറയണ്ടേ? ചേട്ടനോട് പറഞ്ഞിരുന്നെങ്കിൽ ചേട്ടന് മനസ്സിലാവുമായിരുന്നോ? എനിക്ക് മനസ്സിലാവും. ഇന്ന് സംഭവിച്ചതിനൊക്കെ ഞാൻ ശ്വേതയോട് ഒരിക്കൽ കൂടി മാപ്പ് ചോദിക്കുക. നിങ്ങൾ എന്തിനാ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? നിങ്ങൾ മാപ്പ് ചോദിക്കേണ്ട എന്ത് ആവശ്യമാ രാജി ചേച്ചി? പ്ലീസ് ചേച്ചി തന്നെ പറയേ, നിങ്ങളുടെ മകനാണ് നിങ്ങളോട് ഇത് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? എല്ലാം മറന്നു കളയുമായിരുന്നു? എന്താ മിണ്ടാത്തത്? മറുപടി പറയേ രാജി ചേച്ചി. നോക്ക്, ഇത്രയും ടെൻഷൻ ആവുന്നത് നിന്റെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. രാജി ചേച്ചി, ഞങ്ങളിപ്പോ വീട്ടിലേക്ക് പോകുന്ന നല്ലതെന്ന് തോന്നുന്നു. പിന്നെ ശ്വേത വീട്ടിൽ വന്ന് റെസ്റ്റ് ചെയ്താൽ എല്ലാം ശരിയാവും. എനിക്ക് ഇവിടെ വീട്ടിൽ കൊണ്ടുപോകാമോ? ആ തീർച്ചയായും, ഇപ്പൊ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. താങ്ക് യു. ഞാൻ നീരജിനെ വിളിക്കാം. വി ആർ ഗോയിങ് ഹോം. നോക്ക് ശ്വേത, ഈ ഒരു അവസ്ഥയിൽ ശരീരത്തിനൊട്ടും ശക്തി കാണില്ല. അവിടുന്ന് വളരെയധികം ശ്രദ്ധിക്കണം. ഗ്ലൂക്കോസ് ചേർത്ത വെള്ളം കുടിച്ചാ നല്ല ശക്തി കിട്ടും. എന്താ അല്ല ശ്വേത ചേച്ചി? ശ്വേത ചേച്ചി കുടിച്ച ആ ബോട്ടിലിനകത്ത് വേറെന്തോ ആണ് നിറച്ചിരുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത് ശ്വേത ചേച്ചി? ചോദിച്ച് ഒരുപാട് ഭീഷണിപ്പെടുത്തിയതിന് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ വിശ്വസ്തയായ നേഴ്സ് സത്യമല്ല പറഞ്ഞത്. നീ എന്തൊക്കെ വിളിച്ചു പോകുന്നു നിഷ? എന്താണ്, നീ ഡോക്ടറോട് തന്നെ ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ തന്നെ എന്ത് ട്രീറ്റ്മെന്റ് എവിടെ നടക്കുന്നേ? പറയ ഡോക്ടർ, ഏയ് പറയാൻ. ഓ നിഷ, ഒന്ന് മിണ്ടാതിരിക്കേ, ഇല്ലെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നേ. അടിച്ചു അമ്മേ, പക്ഷെ സത്യത്തെ എങ്ങനെ മറച്ചു വെക്കാൻ പറ്റും? ശ്വേത ചേച്ചി നേരത്തെ കുടിച്ചത് വിഷമല്ലായിരുന്നു, ഗ്ലൂക്കോസിന്റെ വെള്ളമായിരുന്നു.
ആ നേഴ്സ് പറയുന്നത് ഞാൻ കേട്ടതാ. അനന്യ അത് ചോദിച്ച് ഒരുപാട് ഭീഷണിപ്പെടുത്തിയതിനു ശേഷമാ ഇദ്ദേഹത്തിന്റെ വിശ്വസ്തയായ നേഴ്സ് സത്യമല്ല പറഞ്ഞത്. അപ്പൊ ഡോക്ടർ സർ, നിങ്ങൾ സത്യം പറയുന്നോ അതോ ഞാൻ നേഴ്സിനെ വിളിക്കണോ? നോക്ക്, ഇത് നിങ്ങളുടെ ഫാമിലി മാറ്റർ ആണ്, എനിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. പ്ലീസ്. കുട്ടികൾക്ക് വേണ്ടി അച്ഛനമ്മമാർക്ക് എന്തെല്ലാം ചെയ്യേണ്ടി വരുന്നു. ശ്വേത ഇപ്പൊ ചെയ്തതെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, നന്നായി മനസ്സിലാവും. ശ്വേത ചോദിച്ചില്ലേ എന്റെ മകൻ ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്ന്. ഇത് തന്നെ ഞാനും ചെയ്യും, ഉറപ്പായി ഇത് തന്നെ ചെയ്തേനെ ശ്വേത ഇപ്പൊ ചെയ്ത പോലെ. അറിയോ, നമ്മുടെ വേണ്ടപ്പെട്ടവരെ എപ്പോഴും നമുക്ക് വേദന തരും. ചിലപ്പോ നീരജ് അറിയാതെയാണ് നിങ്ങളെ വേദനിപ്പിച്ചതെങ്കിലും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരുപക്ഷെ നീരജ് ഈ സത്യം തിരിച്ചറിയുകയാണെങ്കിലോ? നിന്നെ കാണുന്നത് പോലെയല്ല, ശരിയും തെറ്റും തമ്മിലുള്ള വ്യത്യാസം നിനക്കറിയാം. നല്ല മനസ്സുള്ളവളാണ് നീ, എങ്കിലും നീ ശരിയോ തെറ്റോ എന്നുള്ള സംശയം ബാക്കി നിൽക്കുന്നു. ലക്ഷ്യം ശരിയായാലും തെറ്റായാലും നീ എന്റെ വഴിയിൽ ഒരു തടസ്സമാകരുത്. തെറ്റായ വഴി ഒരിക്കലും ലക്ഷ്യസ്ഥാനത്തെത്തിക്കില്ല. ഞാൻ നിന്നെ തടയും തെറ്റ് ചെയ്യുന്നതിൽ നിന്ന്.